എല്ലാ കുട്ടികൾക്കും ഒരിക്കൽ കൂടി മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പടയണി എന്ന കലാരൂപത്തെക്കുറിച്ച് അനുഷ്ഠാന കലയെക്കുറിച്ചാണ് ക്ലാസ്സിൽ ആശയങ്ങൾ പങ്കുവച്ചത്. വലിയ കോലങ്ങളുണ്ട്, ചെറിയ കോലങ്ങളുണ്ട്, ഭൈരവി, യക്ഷി തുടങ്ങിയ നിരവധി പടയണി കോലങ്ങളുണ്ട് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തു. ബാക്കി ഭാഗങ്ങൾ കൂടി നോക്കാം. പാളയിൽ എഴുതിയ കോലങ്ങൾക്ക് വശ്യഭംഗി കൂടുതലാണ്. തപ്പ്, ചെണ്ട എന്നീ വാദ്യങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. പാളയിലാണ് കോലങ്ങൾ കൂടുതലായി എഴുതുന്നത്. അവയ്ക്ക് വശ്യഭംഗി വളരെ നമ്മളെയൊക്കെ വശീകരിക്കാൻ തക്ക ഒരു ഭംഗി അതിനുണ്ട്. തപ്പ്, ചെണ്ട എന്നീ വാദ്യങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത് ഈ കലാരൂപം അവതരിപ്പിക്കുമ്പോൾ. ഓരോ കോലവും ചിട്ടപ്പടിയുള്ള താളത്തിൽ തുള്ളുന്നതിന് തപ്പ് കൊട്ടുകയും പിൻപാട്ടുകൾ ഓരോന്നിനും പറ്റിയ പാട്ടുകൾ പാടുകയും ചെയ്യുന്നു. ഭൈരവി, യക്ഷി, പക്ഷി തുടങ്ങിയ ഓരോ കോലങ്ങൾ അവതരിപ്പിക്കുമ്പോഴും അതിനനുസരിച്ചുള്ള പിൻപാട്ടുകൾ പാടുകയും തപ്പ് കൊട്ടുകയും ചെയ്യാറുണ്ട്. കളത്തിൽ തുള്ളുന്നതോടൊപ്പം കോലങ്ങൾ വീടുതോറും എഴുന്നള്ളിക്കുകയും ചെയ്യും. ഉത്സവങ്ങളൊക്കെ ആകുമ്പോൾ തെയ്യം, പൂതൻ തുടങ്ങിയ കലാരൂപങ്ങൾ വീടുകൾ തോറും സന്ദർശനത്തിനായി വരാറുണ്ട്. അതുപോലെ തന്നെ പടയണി എന്ന കലാരൂപത്തിൻ്റെ ഓരോ കോലവുമായി വീടുകൾ തോറും എഴുന്നള്ളിക്കാറുണ്ട്. ഹൈന്ദവ ആചാരത്തിൽ, ഹിന്ദു ആചാരത്തിൽ അന്തോണി എന്ന ക്രിസ്ത്യനും മുസ്ലിം വഴിയുള്ള അറബിക്കുതിരയും അന്ന് മറുനാടനായി കരുതിയിരുന്ന തമിഴ് ബ്രാഹ്മണനും എല്ലാം ഉൾപ്പെടുന്നത് അന്നത്തെ സമുദായ സൗഹാർദ്ദത്തിൻ്റെ തെളിവാണ്. ഹിന്ദു ആചാരത്തിൽ അന്തോണി എന്ന ക്രിസ്ത്യൻ, മുസ്ലിം വഴിയുള്ള അറബിക്കുതിര, അന്ന് മറുനാടന്മാരായി നമ്മൾ കരുതിയിരുന്ന തമിഴ് ബ്രാഹ്മണൻ എല്ലാം ഉൾപ്പെട്ടിരുന്നു. അത് എല്ലാ സമുദായങ്ങളുടെയും സൗഹാർദ്ദത്തെയാണ് കാണിക്കുന്നത്. പാട്ടിൽ കുരുവി മുതൽ വേദാന്തം വരെയുള്ള വിഷയങ്ങൾ വരും. ചെറിയ കുഞ്ഞാറ്റ കുരുവി മുതൽ വേദാന്തങ്ങൾ വരെയുള്ള വിഷയങ്ങൾ പടയണിയുടെ പാട്ടിൽ ഉൾപ്പെടുത്തും. ഇനിയുമെങ്കിൽ കേട്ടുകൊണ്ടാലും പണ്ടൊരു കാലം കുരുവി ചെയ്തൊരു സദൃശമപ്പേരും എന്ന് തുടങ്ങുന്ന പാട്ടിൽ മഴക്കാലത്ത് വള്ളത്തിൽ കുരുവി ഇട്ടിരുന്ന മുട്ടകൾ എടുത്തുപോയ കടലിനോട് തള്ളക്കുരുവി കലമ്പുന്നതാണ് കഥ. അതിലെ ഒരു പടയണിയുടെ ഒരു പാട്ടിലെ ഒരു ചെറിയ ആശയമാണ് പങ്കുവച്ചിട്ടുള്ളത്. കുരുവി ചെയ്ത ഒരു കാര്യം, അതായത് മഴക്കാലത്ത് കുത്തിയൊലിച്ചു പോകുന്ന മഴവെള്ളത്തിൽ കുരുവി ഒരു ദിവസം ഒരു വള്ളത്തിൽ മുട്ടയിട്ടിരുന്നു. മഴക്കാലത്ത് എല്ലാം കടലെടുത്തതിൽ ആ വള്ളവും നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ വള്ളത്തിലുണ്ടായിരുന്ന തൻ്റെ മുട്ട താൻ ഒരുപാട് പ്രതീക്ഷയോടെ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ആ മുട്ടയാണ് വള്ളം നശിപ്പിച്ചതിലൂടെ കടല് എടുത്തുകൊണ്ടുപോയത്. ആ കടലിനോട് തള്ളക്കുരുവി തർക്കിക്കുന്നതാണ് ഒരു പടയണിയുടെ കഥ. ഗരുഡനെ പോലെ പ്രമാണിമാർ തൻ്റെ വർഗത്തിലുമുണ്ടെന്നും മര്യാദയ്ക്ക് മുട്ടകൾ തിരിച്ചു തരണമെന്നുമാണ് കുരുവി കടലിനോട് ആവശ്യപ്പെടുന്നത്. പാമ്പുകളുടെ വർഗ ശത്രുവാണ് ഗരുഡൻ. അപ്പോൾ ഗരുഡനെ പോലെയുള്ള വലിയ പ്രമാണിമാർ, എന്തു നശിപ്പിക്കാൻ തക്ക ശക്തിയുള്ള ഗരുഡനെ പോലെയുള്ള വലിയ പക്ഷികൾ തൻ്റെ കൂട്ടത്തിലുണ്ട്. താൻ അവരെ വിട്ട് സർവ്വതും നശിപ്പിച്ചു കളയുമെന്ന് കുരുവി കടലിനെ ഭീഷണിപ്പെടുത്തുകയാണ്. കുരുവി പക്ഷിവർഗത്തിലെ ചെറിയൊരു ജീവിയാണ്, ഗരുഡനോ വലിയ പക്ഷിയും. അപ്പോൾ ഗരുഡനെ പോലെയുള്ള വലിയ പ്രമാണി പക്ഷിമാർ തൻ്റെ വർഗത്തിലുണ്ട്. കടലിനെ നശിപ്പിച്ചു കളയാൻ ഗരുഡനെ പോലെയുള്ള പക്ഷികൾക്ക് കഴിയും എന്ന് തള്ളക്കുരുവി കടലിനെ
ഭീഷണിപ്പെടുത്തുന്നു. അഗ്നിയെപ്പറ്റിയുള്ള പാട്ട് വേദാന്തം പഠിപ്പിക്കുന്നത് 51 അക്ഷര മാടുന്നോരഗ്നി എന്ന മട്ടിൽ തീയിലും വെള്ളത്തിലും കെടാത്ത അഗ്നിയുടെ മഹത്വം പാടിക്കൊണ്ടാണ്. അഗ്നിയെപ്പറ്റി മറ്റൊരു പടയണിപ്പാട്ടുണ്ട്. തീയെന്നാൽ വെള്ളത്തിലും ആളിക്കത്തുന്ന തീയിനെക്കുറിച്ചുള്ള മഹത്വമൊക്കെ പാടുന്ന പടയണിപ്പാട്ടുകളും ഉണ്ട്. അതൊരു ചൊല്ലാണ്. വെള്ളത്തിലും കെടാത്ത അഗ്നി എന്നൊരു പഴമൊഴിയാണ്. വെള്ളമൊഴിച്ചാൽ കെടാത്ത അഗ്നിയൊന്നും ഇല്ല. അതായത് മനുഷ്യൻ്റെ മനസ്സിലെ ആ പകയെയാണ് വെള്ളമൊഴിച്ചാലും കെടാത്ത അഗ്നിയെപ്പോലെയുള്ള പകയെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മാടൻ മറുതയും ഒരുപാട് അന്തരാള യക്ഷിമാരും പടയണിയിലുണ്ട്. മാടൻ മറുത തുടങ്ങിയ കോലങ്ങളുണ്ട്. യക്ഷി എന്നൊക്കെയുള്ള വിശ്വാസങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒടിയൻ പോലെയുള്ള, അതുപോലെ തന്നെയാണ് മാടനും മറുതയും. അവയൊക്കെ അദൃശ്യങ്ങളാണ്, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല എന്നാണ് വിശ്വാസം. ഓരോന്നും ഓരോ വീട്ടുകാരുടെ നേർച്ചയാണ്. ഓരോ കലാരൂപവും അവതരിപ്പിക്കുന്നത് ഓരോ വീട്ടുകാരുടെ വഴിപാടായിട്ടാണ്, നേർച്ചയായിട്ടാണ്. അതിനുള്ള തുക മുടക്കുന്നതും ആ വീട്ടുകാർ തന്നെയാണ്. കാണികൾക്ക് വളരെയധികം രസം പകരുന്ന കോലങ്ങളാണ് മാടൻ, മറുത തുടങ്ങിയവ. ഇന്നത്തെ ക്ലാസ്സിൽ പടയണി എന്ന പാഠഭാഗത്തിൻ്റെ ഇത്രയും ഭാഗം ആശയം മനസ്സിലാക്കിയാൽ മതി. ഈ പാഠഭാഗം ടീച്ചർ മുന്നേ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ക്ലാസ് കണ്ട് കഴിഞ്ഞ ഉടനെ തന്നെ നന്നായി പാഠഭാഗം വായിക്കണം. ഇതിലൊരു പഠന പ്രവർത്തനം ഉണ്ട്. പടയണി എന്ന കലാരൂപത്തിൽ എന്തെല്ലാം കഥകളും പാട്ടുകളുമാണ് അവതരിപ്പിച്ച് വരാറ്? പടയണി എന്ന കലാരൂപത്തിൽ എന്തെല്ലാം കഥകളും പാട്ടുകളുമാണ്, എന്തുമായി ബന്ധപ്പെട്ട പാട്ടുകളും കഥകളുമാണ് അവതരിപ്പിച്ച് വരുന്നത് എന്നാണ് ഇന്നത്തെ പഠന പ്രവർത്തനം. അതിന് ടീച്ചർ പറഞ്ഞു തന്ന ആ ഭാഗം നന്നായി വായിക്കുകയും ഈ ചോദ്യത്തിനുള്ള ഉത്തരം എഴുതി ടീച്ചർക്ക് അയച്ചു തരികയും ചെയ്യണം. ഇന്നത്തെ ക്ലാസ് ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.